guys, welcome back to TheDKtales. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. Yes. അങ്ങനെ നമ്മൾ 300 ഫാമിലി ആയിരിക്കുകയാണ്. യൂട്യൂബ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഫൈനലി 300K ആയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഈ വീഡിയോ ഇടുമ്പോ ചിലപ്പോ 300K ആവുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ വീഡിയോയ്ക്ക് മുന്നേ തന്നെ നമ്മൾ 300K എത്തി. അപ്പം പുതിയ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വെൽക്കം ബാക്ക് ടു TheDKtales. അതെ, പുതുതായി ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മളെ എല്ലാ പ്രാവശ്യവും 100K സെലിബ്രേഷൻ നടത്തി, 200K സെലിബ്രേഷൻ നടത്തി. അതെ, അപ്പൊ നമ്മൾ സെലിബ്രേഷൻ നടത്തണമല്ലോ, അതാണല്ലോ അതിന്റെ ഒരു നാട്ടു നടപ്പ്. ഓക്കെ, അപ്പൊ ഇത്തവണ ഞങ്ങള് കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ ഒഴിവാക്കി. പകരം നമ്മളിപ്പോ നോർമലി 2 വീഡിയോ വെച്ചിട്ടാണ് ഓരോ വീക്കിൽ ഇടുന്നത്. ഒരു വീഡിയോ ട്യൂസ്ഡേയും ഒരു വീഡിയോ ഫ്രൈഡേ. ഞങ്ങൾ വിചാരിച്ചു ഈ വീക്ക് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ടു 300K ഫാമിലി ആവാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വീഡിയോ ഈ ട്യൂസ്ഡേ വരുന്നതാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ഇസ് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ടു. അപ്പൊ നിങ്ങൾ എന്ത് സെൽഫിഷ് ആണ്, നിങ്ങൾ 300K ആയതിന്റെ ഏറ്റവും വലിയ കാരണം അല്ലെങ്കിൽ ഒരു കാരണക്കാരി എന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് അല്ലേ, എന്നിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യണേ എന്നൊക്കെ. പക്ഷെ അതൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങൾക്കും കുറച്ച് സന്തോഷം വേണ്ടി മക്കളെ. അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് യൂട്യൂബ് പ്ലസ് ക്ലാസ് ഉടൻ പണം എല്ലാം കൂടെ ഈ പറഞ്ഞ പോലെ ഫുൾ ടൈം സ്ട്രെസ്ഡ് ആണ്. അതും നമ്മൾ ഈ ഫ്ലാറ്റിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഓരോന്ന് ചിന്തിച്ച് ശരിക്കും തല പിണ്ണാക്കായിട്ട് ഒരു യാത്ര ആവശ്യമാണ് ശരിക്കും. അതുകൊണ്ട് വല്ലപ്പോഴാണ് നമ്മൾ എവിടേക്കെങ്കിലും മാറി. പിന്നെ കൊറോണ ഒക്കെ ആയതുകൊണ്ട് എവിടെയും പോകാൻ പറ്റിയിരുന്നില്ല. അതായത് നമ്മൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഒരു പ്രൈവറ്റ് സ്പേസ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ നമ്മളുള്ളത് പറക്കാട്ട് നേച്ചർ റിസോർട്ടിലാണ്, മൂന്നാറിലാണ് കേട്ടോ. പ്രോപ്പർ മൂന്നാർ തന്നെയാ. അപ്പൊ നമ്മള് വിചാരിച്ചു ഒരു ദിവസം ഒന്ന് മാറി നിന്ന്, ജസ്റ്റ് ഫോർ 1 ഡേ ഒന്ന് മാറി നിന്നൊന്ന് റിലാക്സ്ഡ് ആവാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫുൾ ഇവിടത്തെ വിശേഷങ്ങളും ഞങ്ങളുടെ ഒരു ഔട്ടിംഗ് ഡേ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഇവിടെ ഇപ്പൊ നല്ല മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര കോടമഞ്ഞൊക്കെയാണ്. മഴയൊന്നും കാണാനേ ഇല്ല, അത്രയും നല്ല ക്ലൈമറ്റ് ആട്ടോ പുറത്ത്. പക്ഷെ മഴയുണ്ട്, മഞ്ഞുണ്ട്. ഞങ്ങൾ കാണിക്കുന്ന സമയത്ത് മഞ്ഞ് പോകുന്നറിയില്ല. അല്ല, ഞാൻ എടുത്തു വെച്ചത് നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും ഇപ്പോൾ. കണ്ടോ, ആ മഞ്ഞ് വരുന്ന വരവുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ്ലി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പൊ നിങ്ങളുടെ ഒരു വിഷമം മാറ്റണമല്ലോ. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് മക്കളെ വരുന്നുണ്ട്. മക്കളെ, നിങ്ങൾക്ക് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് വരുന്നുണ്ട്. യെസ്, അപ്പൊ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന യൂട്യൂബിലും എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പോസ്റ്റർ റിലീസ് ആയിട്ടുണ്ട്. റബ്ബ എന്നാണ് നമ്മുടെ മ്യൂസിക്കൽ ഫിലിം എന്നാണ് പറയുന്നത്. മ്യൂസിക് വീഡിയോ ആണ്, പക്ഷെ മ്യൂസിക്കൽ ഫിലിം അതിനെ വിശേഷിപ്പിക്കുന്നത് ആര്? ഞങ്ങളൊക്കെ തന്നെ വിളിക്കുന്നത് അങ്ങനെയാണ്. അതെ, അപ്പോ ഒരു മ്യൂസിക് വീഡിയോ വരുന്നുണ്ട്. അത് ഇസ് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ടു യു ഗൈസ്. ഓക്കെ, അപ്പൊ നോർമലി നമ്മൾ ഫ്രൈഡേ ആണ് വീഡിയോ ഇടാറ്. ഇത്തവണ ഫ്രൈഡേ വീഡിയോ ഇല്ല, പകരം സൺഡേ ആയിരിക്കും നമ്മുടെ മ്യൂസിക്കൽ വീഡിയോ. റിലീസ് ചെയ്യുന്നത് ഒരു 4 മണിക്കൊക്കെ ആയിരിക്കും. എല്ലാം ഞങ്ങൾ തന്നെ ടൈം എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വേറെ ആരുടെ സപ്പോർട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ല ഞങ്ങൾ തന്നെ. നമ്മുടെ DKtales ചാനലിൽ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ച് തകർത്ത ഒരു വീഡിയോ ആണ് നിങ്ങൾ. എന്റെ അഭിനയൊന്നും ഒന്നല്ല, എന്റെ പൊന്നോ. അപ്പം ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഷെയറും ആവശ്യമാണ്. ഒരു കോവിഡ് സിറ്റുവേഷനിൽ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ടാവും, അറിയാലോ. അപ്പൊ ഒരുപാട് കൂടുതൽ സോഴ്സ് ലൈറ്റ്സും കൂടുതൽ ഒന്നുമില്ലാതെ ഈ പറഞ്ഞ പോലെ നാച്ചുറൽ ലൈറ്റ്സിലും ചെറിയ ചെറിയ എക്യുപ്മെന്റ്സിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും ബെറ്റർ ആയിട്ട് തന്നെ മാക്സിമം ചെയ്തിട്ടുണ്ട്. ടൈം ലിമിറ്റ് കൊണ്ട് നമ്മൾ കുറെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാക്സിമം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഒരു ലിമിറ്റ് ഉള്ളതുകൊണ്ട് അവര് പറയാം ഓക്കെ മതി. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് ഇത്തവണ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പൊ അത് കമ്മിങ് സൺഡേ, ഡേറ്റ് എന്നായിരുന്നു 18th നമ്മൾ റിലീസ് ആവുന്നത്. ഫ്രഷ് ഫീൽ ഉണ്ടായിരിക്കും, ഒരു ഫീൽ ഗുഡ് ആയിരിക്കും, നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. നീ അധികം പറഞ്ഞു തള്ളില്ല, അവര് കണ്ടിട്ട് അവര് പറയട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു. അത് ശരിയാണല്ലോ, നീ അധികം തള്ളണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാരും ആ വീഡിയോ കാണണം. ഓഫ് കോഴ്സ് സൺഡേ റിലീസ് ആവുന്ന ടൈം ഞാൻ ഇതൊന്ന് പറഞ്ഞു ചേട്ടാ. നല്ല ഫീൽ ഗുഡ് സോങ് ആണ്. ഇതിന്റെ കുറച്ചെടുത്ത് നീ പറഞ്ഞു. ഓക്കെ, അപ്പൊ ടൈമും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും അത് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് നമ്മൾ അതിൽ പറയണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓഫ് കോഴ്സ്. ഓക്കെ, അപ്പൊ അത്രയൊക്കെയാണ് അതിനെപ്പറ്റി ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി നമുക്കൊന്ന് പോയി ഫ്രഷ് ആവാം. ഫ്രഷ് ആയി നമുക്ക് ഇവിടത്തെ കാഴ്ചകളൊക്കെ മൂഡ് അനുസരിച്ച്, മൂഡ് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ മൊത്തം കാണിക്കാം.
തുടങ്ങട്ടെ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. യാ, നമുക്ക് കിട്ടിയേക്കുന്നത് റൗണ്ട് ഷേപ്പിലുള്ള ഒരു ബെഡാണ്. മിക്കതും എന്റെ മുമ്പിൽ ഒരു നർത്തകിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല മൂടായിരുന്നു. കുറച്ച് നേരത്തെ നർത്തകിയാണോ? വേണ്ട, എനിക്കത് താല്പര്യമില്ല. ഓക്കെ, ഞാൻ വൈഡ് ഇട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂമിന്റെ ഒരു ഇത്. ബെഡ് നല്ല രസമുണ്ടല്ലേ, ഇതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ആൻഡ് ഇവിടെ കബോർഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, കുക്കുവിന് ബെഡ് ഭയങ്കര റോയൽ എലഗന്റ് ഫീൽ ആക്കിയിട്ടുണ്ട്. ഒരു രാജകൊട്ടാരത്തിൽ പോയ ഫീൽ ഉണ്ട്. ഇവിടെ പുലിത്തോലും ഫീൽ ഉണ്ട്. ഇനി ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് view of the point of the curtain. Yeah, ready 5 6 7 go. ഇപ്പൊ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായിണ്ടാവില്ല. ഇവിടെ ഫുൾ അയ്യോ തുറക്കാൻ കിട്ടുള്ള ഉപദേശിക്കടാ. നല്ല മഴയാണ് കേട്ടോ. ഫുൾ ഇത് മൊത്തം കോടമഞ്ഞ് കെട്ടിക്കിടക്കുക. ഇവിടെ എന്താന്ന് പോലും കാണുന്നില്ല. ഓക്കെ, ഇങ്ങനെ വന്ന് ഇതാ ഫുൾ മലയൊക്കെയാണ്, പക്ഷെ ഒന്നും കാണാൻ വയ്യ. ഇതാണ് നമ്മുടെ ബാൽക്കണി വ്യൂ. ഇവിടെ പറക്കാട്ടിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവര്. ഇങ്ങനെ വന്ന് തിരിച്ച് നമ്മൾ റൂമിൽ കയറുന്നു. അവിടെ നല്ല മഴയാ. ഒന്നും കേക്കുണ്ടാണാവോ ഞാൻ പറയണത്? കുളിയൊക്കെ ഇല്ലാത്തതല്ലേ, എന്തിനാ വെറുതെ. അതെ, നിനക്ക് ബെഡ് കണ്ട പക്ഷെ പോയി കുളിയുടെ സമയം. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. നല്ല തണവുണ്ട്. കുളിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല തണവുണ്ട് പറഞ്ഞാ പിന്നെ നല്ല തണവോട് കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് ചൂടോട് കൂടെ ബിരിയാണി കഴിക്കുമ്പോ വാ. സംഭവം ഡയറ്റ് ആണ്, പക്ഷെ ഇന്നത്തെ ദിവസം ഡയറ്റ് ചീറ്റ് ലേറ്റ് ആവുമെന്ന് പറഞ്ഞില്ലേ ഫുഡ്? അതായത് ഇപ്പൊ അവിടെ ഉള്ളത് ബിരിയാണിയാണ്, അതാവുമ്പോ പെട്ടെന്ന് കിട്ടും. ഫ്രൈഡേസ് ആണെങ്കിൽ കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ കിട്ടും എന്ന് പറഞ്ഞപ്പോ വിശന്നുകൊണ്ട് ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ? 3:30 കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ബിരിയാണി പോരട്ടെ എന്ന് പറഞ്ഞു. യെസ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. ഓക്കെ, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് സ്ഥലം കാണാൻ പോവാം. നിങ്ങളെ ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചില്ലായിരുന്നല്ലോ. ഇതാണ് ഫ്രണ്ട് വ്യൂ, പറക്കാട്ട് റിസോർട്ട്സ്. ആൻഡ് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു തലയെടുപ്പുള്ള അമ്പാടിക്കണ്ണൻ നിപ്പുണ്ട്. എന്താണ് അവരുടെ പേര്? പറക്കാട്ട് അമ്പാടിക്കണ്ണൻ. ഓക്കെ, ആൻഡ് ഭയങ്കര റിച്ച് ലുക്കാണ്. ഫുൾ ഗോൾഡ് കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെയാണ്. കുറേ കുട്ടിയാനകളുണ്ട്. യെസ്, ആൻഡ് ഇവിടെ ഒരു ഹെവി സെറ്റുണ്ട്. ബിസിയാണോ? നമ്മുടെ മ്യൂസിക് വീഡിയോയുടെ കാര്യങ്ങൾ. ഓക്കെ, മൂന്നാർ വന്നാലെങ്കിലോ ഫോണും താഴെ വെച്ചൂടെ? ശരിയാട്ടോ, ഇതിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയാ വന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. ഞാൻ അപ്പുറത്ത് കയറാൻ പോവാ. കൊമ്പ് പിടിക്കാൻ പോവാ. ഞാൻ ഒരു കുറച്ചും പിടിച്ചത്. നീ കുഞ്ഞെ ആനനെ പിടിക്കി. കാണിച്ചു കൊടുത്തു. എന്താ ഇവിടെ ഒരു ആനുണ്ട്. ഈ ആന അതിന്റെ മുകളിൽ കയറുന്നു. അപ്പൊ 2 കുട്ടിയാനകളായി. അതെ അതെ, വേറെ ആരില്ലെങ്കിൽ. ആനക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കാര്യം തീർന്നേനെ. കം ലെറ്റ്സ് ഗോ. ഓക്കേ, ലെറ്റ്സ് സ്റ്റാർട്ട്. വേറെ എവിടെയെങ്കിലും പോവാം. എന്ത്? അങ്ങനെ നമ്മളിത് റെഡിയായി, ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. പക്ഷെ ഇപ്പോഴും നല്ല മഴയാ, അതുകൊണ്ട് എവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ മഞ്ഞൊക്കെ ആയതുകൊണ്ട് കാണാൻ പറ്റാത്തൊരു വ്യൂ ഉണ്ടല്ലോ, അതിപ്പോ കാണിച്ചു തരാം. ഇപ്പോഴും ഉണ്ട് മഴക്കാറൊക്കെ, പക്ഷെ നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കാണാം. വീഗാലാൻഡോ? നോക്കട്ടെ, ഒരു കുളിസിയും കണ്ടിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ പൂൾ. ഒരു ആനയുടെ വായന വെള്ളമൊക്കെ വരുന്നുണ്ട്.
നൈസ്. ഇപ്പോഴാണ് ഇതിന്റെ പുറമൊക്കെ ഒന്ന് കാണുന്നത്. ഞങ്ങൾ പുറത്തൊക്കെ ചുമ്മാ നടന്നു. നല്ല മഴയാ. അവസാനം തിരിച്ച് റൂമിലെത്തി. നല്ല ചൂട് ചായ കോഫി. കോഫി കൊറേ കാലത്തിന് ശേഷം ഇന്ന് നല്ലൊരു കോഫി കുടിക്കാൻ. അല്ലെങ്കിൽ ഞാൻ വീട്ടില് കോഫി അധികം ഉണ്ടാക്കാറില്ല. ഞങ്ങൾ ഇവിടെ വന്നത് ഭക്ഷണം കഴിക്കാനാണോ എന്നൊരു സംശയം. ഇവിടുന്ന് ഫ്രഞ്ച് റൈസ് ഒക്കെ തന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ചിപ്സ് ഒന്നും ഇല്ലാതെ പുള്ളിയുറവൊന്നും ഇല്ലാണ്ട് വരുന്ന വഴിക്ക് മേടിച്ചിട്ട് റൂമിലിരുന്ന് ഇതൊക്കെ കഴിക്കാന്നും പറഞ്ഞ് മേടിച്ചോണ്ട് വന്നേക്കോ. പിന്നെ മഴ ആയതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ചതിനൊരു ഉപകാരം ഉണ്ട്. ഇവിടുന്ന് കിട്ടിയാലും നമുക്ക് ഞാൻ എവിടെ പോവാണെങ്കിലും നമ്മുടെ നാട്ടിൽ കുറച്ച് ബിസ്ക്കറ്റും കഴിക്കാനല്ല, നാടിനോടുള്ള സ്നേഹം കൊണ്ട്. ഇതൊക്കെ ഞാൻ പോയി വർക്കൗട്ട് ചെയ്ത് കലറി തീർക്കണ്ടേ. അപ്പം എന്നാലും മഴ ആയതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു എന്റർടൈൻമെന്റ്സ്. ഇത് ചോറിനേക്കാളും കൂടുതലുണ്ടല്ലോടാ. അപ്പൊ ഞങ്ങളിത് ചായ കുടിക്കട്ടെ. ചായ അട വട കുട്ട. നമ്മളിത് രാവിലെ എണീറ്റ് ഇവിടേക്ക് ഒന്ന് കാണാൻ ഇറങ്ങിയേക്കാണ്. മൂഡ് ഭയങ്കര അഡ്വഞ്ചറസ് യാത്രക്കാണ് ഞങ്ങളെ പോകുന്നത്. ഇതുവഴി അങ്ങോട്ട് പോണം. എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടി. നടുക്കൊരു കമ്പി ഉണ്ട്, ചിലപ്പോ അത് വെച്ച് ചവിട്ടി പോവാൻ പറ്റുമായിരിക്കും. അപ്പൊ ഞാൻ എങ്ങനെ വരും? അതെല്ലേ. ഹായ്. ഇനി ഞാനിവിടെ വരല്ലേ, ഞാൻ ഒറ്റയ്ക്ക് വരണ്ടേ? പോടാ പോവാ. വെറുതെ ഒന്ന് കുലുക്കി വിട്ടാലാ. പൈസ തരാമാ. കുക്കോ പൈസ തരാമാ, ചാടിക്കാം. ഇത്ര നേരം പറഞ്ഞല്ലോ. ഈ ചേട്ടനാട്ടോ ക്യാമറ പിടിച്ചത്. കാരണം എനിക്ക് ക്യാമറ പിടിച്ചിട്ട് ആ പാലത്തിൽ കൂടെ നടക്കാൻ പറ്റില്ല. എന്റെ ഹാർട്ട് ബീറ്റ് ഇപ്പോഴും ശരിയായിട്ടില്ല. കുറച്ച് നേരത്തെ പീസ് വെള്ളത്തിൽ പോയി. എവിടെ വെള്ളത്തിൽ പോയി പീസ്? എവിടെ? ഓടി വന്നതാ. പക്ഷേ ഇവിടെ ഞാൻ നിക്കണം കണ്ടില്ലെന്ന് തോന്നുന്നു. കുക്കുനെ തട്ടിയിട്ട് നേരെ വെള്ളത്തിൽ വീണ്. പക്ഷെ അവൻ സ്ട്രോങ് ആ. ഇവൻ ഭാവിയിൽ ഒരു ജംഗിൾ ബുക്കാ. അവൻ തണുക്കുണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ലുക്ക്. ഇതാണ് അവർ പറയുന്ന കേവ് റൂം. നമുക്ക് ഇനി അതിനകത്തോട്ടൊന്ന് പോവാം, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ റൂമിൽ കാണാം. അതിന് മുന്നേ ഇതിൻ്റെ ചുറ്റോറ് എന്തൊക്കെയാന്ന് നോക്കാം. ഇവിടെ ഇവർ കൺസ്ട്രക്ഷൻ നടക്കുന്നേ ഉള്ളൂ, ഫുള്ളായിട്ട് തീർന്നിട്ടില്ല. 2 റൂം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒന്ന് ഇത് ഇവിടെ ഡോറുണ്ടല്ലോ. ഇതിന്റെ ഉള്ളൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ പേടിയോ കേട്ടോ. ഇത് ശരിക്കും പാറയാണോ അതോ ഒരു പണിതല്ലേ? പക്ഷെ ശരിക്കൊരു ജംഗിൾ ഇതിലുണ്ട്. ഞാനേ ഇതിന്റെ റൂമിന്റെ ഉള്ളൊന്ന് ഒളിഞ്ഞു നോക്കട്ടെ. ഓക്കെ, ഇത് വേറെ റൂമാ, അത് വേറെ റൂമാ. കണ്ട ശരിക്കും പേടിയുണ്ട് കേട്ടോ. ഇവിടെ ഒറ്റയ്ക്കൊന്നും വന്ന് നിൽക്കാൻ പറ്റില്ല. ആരെങ്കിലും കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നൈസായിരിക്കും. പക്ഷെ ഭയങ്കര വേറൊരു മൂഡ്. കാട്ടിലിങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആർക്കും വന്ന് കയറാന്ന്. നടക്കില്ല മക്കളെ, നടക്കണമെങ്കിൽ ബുദ്ധിപരമായ നീക്കം വരുന്നത്. നമ്മളിപ്പോ പോകുന്നത് പറക്കാട്ടിന്റെ കേവ് റൂംസ് അല്ലേ?
കേവ് റൂംസിലേക്കാണ്. ശരിക്കൊരു ഹൊറർ മൂഡ് ഉണ്ട് ഇവിടെ. യെസ്, ഇവിടെ സത്യം ഇവിടെ രാത്രി ഭയങ്കര ഒരു വൈബായിരിക്കും കേട്ടോ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ പേടിയാവും. മുനി ശരിക്കും ഇവിടെ ഈ വൈറ്റ് ലൈറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ ഭയങ്കര ഒരു മൂഡായിരിക്കും അല്ലേ? ശരിക്കും കേവ്. ആ ഇനി നമ്മൾ ഇവിടുത്തെ പൂൾ കാണാൻ പോവാണ്. ഇതിനകത്ത് തന്നെ ഒരു ചെറിയ പൂൾ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻസും. കുക്കുന്റെ ഫോണിൽ ഫ്ലാഷ് ആണ്. നീ ലൈറ്റ് ഇല്ലാതെ അതിനകത്തേക്ക് ഒന്ന് കയറി നോക്കി. ദൈവമേ, അമ്പോ കാട്ടിനുള്ളിൽ 5 സ്റ്റാർ സെറ്റപ്പ് ഉള്ളു. ഇവിടെ എത്രയും പെട്ടെന്ന് ചേട്ടൻ ലൈറ്റ് ശരിയാക്കണം. പക്ഷെ ഇവിടെ ഒറ്റയ്ക്ക് തന്നെ എനിക്ക് പേടി രാത്രി. അത് നല്ലൊരു തീരുമാനം. അവിടെ കയറും. വേറൊരു ഫീലാണ്. നമ്മള് ഹോട്ടലിലാണെന്നുള്ളൊരു ഫീലൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു പൂളുണ്ട്. വീഴണ്ട കേട്ടോ അതിനകത്തോട്ട്. ഇല്ലില്ല, ശരിക്കും ആ പാറമേക്കൊക്കെ ഒന്ന് നോക്കിക്ക്. അതെ പക്ഷെ ശരിക്കും രാത്രി കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്ന് ഇറങ്ങി ഓടുക. ഇല്ല, നമുക്ക് ടൈഗറിനെ ഇവിടെ ഇരുത്താം, മൗഗുലിനെ ഇവിടെ ഇരുത്താം. ഇറങ്ങി ഓടാന്ന് വിചാരിച്ചാ ആ പാലത്ത് കൂടെ വേണ്ട ഓടായിരുന്നു. അതും പറ്റില്ല. സോ ലൈറ്റ്സ് ഒക്കെ വന്നാൽ അടിപൊളിയാണ്. പക്ഷെ രാത്രി ഒരു ചെറിയ കാണാൻ പറ്റില്ല. സാരമില്ല, വേറെ ഏതെങ്കിലും നൈറ്റ് ഞങ്ങൾ വന്നിട്ട് ഫീൽ കാണിച്ചാ. പെട്ടെന്ന് പേടിയടാ. എന്ത്? ഞാനിങ്ങനെ വന്നപ്പോ ഒരാള് കാണണോ എന്റെ കൂടെ വാ. ഞാൻ ഇങ്ങനെ വന്നപ്പോ ഓ, ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹായ് തൃശ്ശൂരിലെ ടീമാട്ടാ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരാളും കൂടെ ഉണ്ടല്ലോ. അതെ, ടോവിനോനെ കാണിക്കും. ടോവിനോ ഭാവി ടോവിനോ കാണിച്ചിട്ടാ. ഭാവി ടോവിനോ എവിടെ ടോവിനോ നോക്കി പൊക്കോ. തൃശ്ശൂർ വെച്ച് കാണാം. ഇവിടെ നോക്ക്. ഓ, ഇത് ശരിക്കും ഫീല് അനുഭവിച്ച് തന്നെ അറിയണം. കറണ്ട് ഒന്നും പോയില്ലാട്ടോ, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ. നിങ്ങക്ക് ഫുൾ സേഫ്റ്റി ഉണ്ടായിരിക്കും ഇവിടെ. നമ്മളിവിടെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഇവിടേക്ക് വേണ്ടി സ്റ്റാഫൊക്കെ ഉണ്ടാവില്ലേ? അതെ, പേടിക്കാനൊന്നുമില്ല. എല്ലാം സെക്യൂർ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ശരിക്കും നൈറ്റ് ഒരു ദിവസം സ്റ്റേ ചെയ്യണം തന്നെ ആഗ്രഹം. എല്ലാ മെയിൻ്റെനൻസ് വർക്ക് കഴിഞ്ഞിട്ട് ഞാനും ഇവിടെ ഗ്ലാസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നല്ല വ്യൂ ഒക്കെ കണ്ട് സുഖിച്ചിരിക്കാം. അതെ, ടൈഗർ ആണ് ഇവിടുത്തെ കാവൽക്കാരൻ. അവൻ എന്റെ മൂഡ് കാണിച്ചു നിൽക്കാനുള്ളത്. ഓ, ഇതാണ് നമ്മുടെ ടൈഗർ കുട്ടൻ. ഹായ്. വേണ്ട, അവൻ കുരയ്ക്കും. നീ ആവശ്യമുള്ള സൗണ്ട് ഒക്കെ ഉണ്ടാക്കി. യെസ്, ഇത് മുകളിലുള്ള റൂം. നമ്മൾ നേരത്തെ ജനലേക്കൂടെ ഒളിഞ്ഞു നോക്കിയില്ല, ആ റൂമാണ്. ഇവിടുത്തെ ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. ബെഡ് എടുത്ത് ബാത്റൂമിലിട്ടാലോ? നൈസ്. ഒരു ബ്രിട്ടീഷ് കാലത്തെ മറ്റേ ചോർച്ചിത്രമൊക്കെ പോലെ ഉണ്ടല്ലേ. ടൈൽസ്. എന്താ മോനെ നീ കാണിക്കണ അവിടെ വന്നിട്ട്?
ഇവിടെയാണ് എന്റെ പ്രൊട്ടക്ഷൻ. ഇവിടെ വന്ന് 2 ബോഡി ഗാർഡിനെ കിട്ടി. അതെ അതെ, ഇത് പിന്നെ ചേട്ടനാണ് ഇപ്പൊ നമ്മളെ താഴേക്ക് പോയിട്ട് എല്ലാം കാണിച്ചെന്നേ. പെങ്ങടെ മോനാ, എന്റെ പെങ്ങടെ മോനാ. അങ്കിളുടെ പേര് പ്രകാശ് അങ്കിളാണ് ഇത് മൊത്തത്തില് ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത്. ഇന്ത്യൻ ഡിസൈനർ ഒന്നും ഇല്ലാതെ ഭയങ്കര അത് കാണാനുണ്ട് ആ ഉള്ളിന്ന് വന്ന സംഭവം. എനിക്ക് താഴെ പോയപ്പോഴാണ് ഭയങ്കരമായിട്ട് മനസ്സിനും സന്തോഷം തോന്നി. ഈ പോലെ നമ്മളെ പോലെ കലാകാരന്മാര് ഫുൾ ടൈം സ്ട്രെസ്ഡ് ആണല്ലോ. അപ്പൊ വന്നപ്പോ ഭയങ്കര മനസ്സിന് എല്ലാത്തിനും നല്ല കുളിർമയുണ്ട്. അപ്പൊ എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ വരിക. നല്ല ക്ലൈമറ്റും കാര്യങ്ങളും. ആര് വന്നാലും ഇവരിൽ ആരെങ്കിലും ഒരാളെ പിടിച്ചാൽ മതി, ഒക്കെ സെറ്റ് ആവും. എല്ലാവരും അതെ കാത്തിരിക്കുന്നു. എല്ലാവിധ സംഭവങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നു. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ റിസോർട്ട് മൊത്തം കറങ്ങി കണ്ടു. ഇനി നമ്മള് ബൈ ബൈ ടാറ്റ ബൈ ബൈ പറയാണ്. ടൈം ഫോർ ഇവിടുന്ന് വിട വാങ്ങൽ. നമ്മളെല്ലാരും ഒന്നിനോട് ടാറ്റ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവിടുന്ന് പോവാണ്. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു, മഴയാണെങ്കിൽ കൂടി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്, കാണാൻ മറക്കരുത്. യെസ്, അടുത്ത ഞായറാഴ്ച റിലീസ് ആണ്. അടുത്തത് ഇനി നമ്മുടെ വീഡിയോ ആയിരിക്കും. സോ വെയിറ്റ് ആൻഡ് വാച്ച് ആൻഡ് ബൈ. കുക്കു സേ ബൈ. ബൈ.